Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Hare Hare, Hare Krishna, Krishna Krishna. Hare Krishna. Hare Krishna, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ, പ്രണാമം മാതാജി. ഹരേ ഏകാദശി കൃഷ്ണ. ആശംസകൾ. ഹരേ കൃഷ്ണ, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഏകാദശിക്ക് വായിക്കാൻ പേര് കൊടുത്തിട്ടുള്ളവർ ഭാഗവതം ഗ്രൂപ്പിലെ ലിങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. അതിലാണ് ലിങ്ക് ഇട്ടിട്ടുള്ളത്. വേറെ ലിങ്കാണ്. ഇതിവിടെ ലെവൽ 2ന്റെ ക്ലാസ് ആട്ടോ. നോക്കിയിട്ട് ജോയിൻ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഇതെന്താ എല്ലാവരും വീഡിയോ ഓഫ് ചെയ്ത് ചിരിക്കാണ്ടല്ലോ. ഹരേ കൃഷ്ണ, പ്രണാം മാതാജി. ഹരേ കൃഷ്ണ, പ്രണാം മാതാജി. നമ്മളെ ക്ലാസ്സിൽ എല്ലാവരും ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ് വീഡിയോ ഒക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് രണ്ടാമത്തെ അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അതിലെ എത്ര ശ്ലോകം വരെ നമ്മൾ ഇന്നലെ എടുത്തത്? 23 ശ്ലോകം വരെ എടുത്തു അല്ലെ. നമ്മൾ ഇന്നലെ 23 ശ്ലോകം വരെ നമ്മൾ എടുത്തു. ഇന്നലെ എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്? ഒന്നാമത്തെ അധ്യായത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞു. ഒന്നാമത്തെ അധ്യായത്തിന്റെ അവസാനിച്ചത് നമ്മൾ കണ്ടു. എങ്ങനെയാണ് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ അർജുനൻ വില്ലും ശരങ്ങളും താഴെ വെച്ചിരിക്കുന്നതായിട്ട് പറഞ്ഞു. അപ്പൊ അതിനുശേഷം ഭഗവാൻ അർജുനന് വഴക്ക് പറയാണ് അല്ലെ. ഈ ചെയ്യുന്നതിനക്ക് അകീർത്തിയിലേക്കല്ല നിന്നത് നയിക്കുക എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. ഉപരിലോകങ്ങളിലേക്ക് പോകാൻ നിനക്ക് സാധിക്കില്ല, നിന്നെ അകീർത്തിയിലേക്കാണ് ഇതൊക്കെ നയിക്കുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ അതിനുശേഷം പിന്നെന്താണ്, അപ്പൊ അർജുനൻ പറയാണ് എങ്ങനെയാണ് ഞാൻ ഗുരുവിനോടും പിതാമഹനോടൊക്കെ യുദ്ധം ചെയ്യാന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് എന്നിവിടെ പറയുന്നത്, നമ്മള് ദുഷ്കൃത്യം ചെയ്യുന്നതിനും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അർജുനൻ ഭഗവാന് ശരണാഗതി പ്രാപിക്കുകയാണ് അല്ലെ. ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്. എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ചാലും എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. ഏത് ശ്ലോകത്തിലാണ് അർജുനൻ ഭഗവാന് ഗുരുവായിട്ട് സ്വീകരിക്കുന്ന ശ്ലോകം ഏതാ പറഞ്ഞത്? നമ്മള് ഓർമ്മയുണ്ടോ? ശ്ലോക നമ്പർ ഉണ്ടോ? 7ാമത്തെ ശ്ലോകം. 7ാമത്തെ ശ്ലോകത്തിലാ പറഞ്ഞത്. എന്താണ് പറഞ്ഞത് 7ാമത്തെ ശ്ലോകത്തില്? ഹരേ കൃഷ്ണ. കർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതഃ യശ്രേയസാ നിശ്ചിതം ഭൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വം പ്രപന്നം അല്ലെ. അപ്പൊ അങ്ങനെ പിന്നെ അതിനുശേഷം ഭഗവാൻ ആ ഗുരുവിന്റെ ഗാംഭീര്യത്തോടു കൂടി അർജുനന് ആ ജ്ഞാനം ഉപദേശിക്കാനായിട്ട് തുടങ്ങാണ്. ആദ്യം എന്തിനെ കുറിച്ചാ പറയുന്നത്? ഹരേ കൃഷ്ണ. ഇന്നലെ പഠിച്ചതല്ലേ നമ്മളിതൊക്കെ. ഇതിനെ കുറിച്ച് ആദ്യം പറയുന്നത് ആത്മാവിനെ കുറിച്ച് അല്ലെ പറഞ്ഞത്. ആത്മാവിനെ കുറിച്ചല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഓർമ്മയില്ല ആർക്കും? മ്യൂട്ടാണ് എല്ലാവരും. മ്യൂട്ടായിരുന്നു, സോറി. ആത്മാവിനെ കുറിച്ച് പറയാം. നമ്മൾ എത്ര വരെ എടുത്തത് ശ്ലോകം? 23 വരെ അല്ലേ.
23 എടുത്തോ നമ്മള്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇവിടെ പറയുന്നത് ആത്മാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലദയന്ത്യോപോ നാശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല. അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ പറയാണ്, ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ ഒന്നും എന്ത് സാധിക്കില്ല? ആത്മാവിന് സാധിക്കില്ല. ഏത് ശാസ്ത്രീയങ്ങളായിട്ടുള്ള എങ്ങനത്തെ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ ആ ഉപകരണങ്ങൾ കൊണ്ട് സാധിക്കില്ല. അച്ചോദ്യായമദ്യാഹോ യമ ക്ലേത്യോശോഷ്യ ഏവച നിത്യ സർവഗതസ്ഥാണുരചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. അപ്പോൾ ജീവാത്മാവിനെ നമുക്ക് മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ നമുക്ക് കഴിയില്ല. ശാശ്വതനാണ്, സർവഗത ഗമിക്കാൻ കഴിവുള്ളവനാണ്, പരിണാമങ്ങൾക്ക് അതീതനാണ്. ഈ എത്ര മാറ്റങ്ങൾ സംഭവിക്കാലും അതൊന്നും ആരെ ബാധിക്കില്ല? ആത്മാവിനെ ബാധിക്കില്ല. ശരീരങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, പക്ഷെ ആത്മാവിന് യാതൊരു മാറ്റം ഉണ്ടാവില്ല. അചഞ്ചലനാണ്, നിത്യനാണ് ആര്? ആത്മാവ് എന്ന് പറയുന്നത്. വ്യക്തിത്വം മാറുന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യാത്മ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യുക. അപ്പൊ ജീവാത്മാവ് ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് ആ പരമപുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായിട്ട് നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. എങ്ങനെയുള്ളവര്? ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര്. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ എന്താ ചെയ്യാ? ഭഗവാന്റെ സംഗമത്തിന് വേണ്ടിയിട്ട് ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ആ ജ്യോതിയിൽ ലയിക്കാനല്ല ശ്രമിക്കുന്നത്. ആ ഭഗവാന്റെ സംഗമത്തിന് വേണ്ടി ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അവ്യക്തോയമചിന്യോയം അവികാരോയമുച്യത്തെ തസ്മാദേവം വിധിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പം അദൃശ്യനാണ്, അചിന്യനാണ്, മാറ്റമില്ലാത്തവനാണ് ആത്മാവ്. അപ്പൊ ഇതറിയുന്നത് കൊണ്ട് നീ എന്ത് ചെയ്യരുത്? ശരീരത്തെ കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കാനായിട്ട് പാടില്ല. അദൃശ്യനാണ്, അചിന്യനാണ്, മാറ്റമില്ലാത്തവനാണ് ആത്മാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ നീ ഈ ശരീരത്തെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കരുത്. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശിനിയിലൂടെയും കാണാനാവാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അദൃശ്യനാണ്. അപ്പോൾ ആത്മാവ് എന്ന് പറയുന്നത് അദൃശ്യനാണ്. ഏറ്റവും ചെറിയ ശക്തിമത്തായ സൂക്ഷ്മദർശിനിയിലൂടെ പോലും കാണാനാവാത്ത വിധത്തിൽ സൂക്ഷ്മമായിട്ടുള്ളതാണ് എന്ത്? ആത്മാവ്. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധനും അവബോധമുള്ളവനുമാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നത് അംഗീകരിച്ചേ പറ്റും. അപ്പൊ വേദങ്ങളിൽ പറയുകയാണ് ആത്മാവിന് എന്തുണ്ട്? ആത്മാവിന് ബോധമുണ്ട്, അവബോധമുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അഥ ചൈനം നിത്യജാതം വാമന്യസേമൃതം തഥാപിത്വ മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. അപ്പൊ നീ വിചാരിക്കാണ് ആത്മാവ് ജനിക്കുന്നുണ്ട്, എന്നേക്കുമായിട്ട് മരിക്കുന്നതാണ് നീ വിശ്വസിക്കുന്നെങ്കിലോ എങ്കിൽ തന്നെയും നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അഥവാ ആത്മാവ് ജനിക്കുന്നുണ്ട് എന്നിട്ട് എന്നേക്കുമായിട്ട് മരിക്കുകയും ചെയ്യുന്നു, അതാണ് നിന്റെ വിശ്വാസമെങ്കിൽ അങ്ങനെയാണെങ്കിലും നീ ദുഃഖിക്കേണ്ട എന്ന് ഭഗവാൻ പറയാണ്. ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തക്കാരുണ്ട്. അതായത് ശരീരത്തിൽ നിന്ന് വേറെ ഒരു ആത്മാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം വിഭാഗക്കാരുണ്ട്.
ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. അപ്പൊ ശരീരം എന്ന് പറയുന്നത് ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ എന്താണ്? ഭൗതിക പദാർത്ഥങ്ങളുടെ സങ്കലനമാണ് ശരീരം. മഹാബാഹോ, കൈക്കരുത്തുള്ളവൻ, അതായത് വൈദിക ധർമ്മത്തിനെതിരായ വൈഭാവിഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരമായിട്ടാണ് ആർക്ക് ബന്ധം? അർജുനന് ബന്ധം. അതുകൊണ്ട് ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാനാണ് ആര് നിർബന്ധിതനാകുന്നത്? അർജുനൻ നിർബന്ധിതനാകുന്നത്. അല്ലാതെ അർജുനൻ എന്താ അംഗീകരിച്ചില്ല? വൈദിക ധർമ്മത്തിനെതിരായിട്ടുള്ള സിദ്ധാന്തങ്ങളെ അർജുനൻ അംഗീകരിച്ചില്ല. ജാതസ്യാഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേ നതും ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും അത് പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് തന്നെ അത് പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് തന്നെ നിന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ കുറിച്ച് നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? വ്യസനിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധം ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പോ ഇത് അനാവശ്യമായിട്ടുള്ള യുദ്ധത്തെ സാധൂകരിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. പക്ഷെ മനുഷ്യ സമൂഹത്തില് നീതി പാലനത്തിന് വേണ്ടിയിട്ട് യുദ്ധവും ഹിംസയും ചിലപ്പോ എന്താണ് അത് ആവശ്യമായിട്ട് വരും. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്താനി നിധനന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവജാലങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്താ? അപ്പൊ സൃഷ്ടിയിലെ ജീവാത്മാക്കള് ആരംഭത്തിൽ ഉണ്ടാകുന്നില്ല, മധ്യത്തിൽ അത് ആവിർഭാവം കൊള്ളും, നശിപ്പിക്കുമ്പോഴോ അത് വീണ്ടും വ്യക്തമാകുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ സൃഷ്ടിയിലെ ജീവജാലങ്ങള് ആരംഭത്തിലില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ അത് വീണ്ടും അവ്യക്തമാകുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്താണെന്നാ ചോദിക്കുന്നത്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികരെന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ ആത്മസത്തയില് അതിന് വിശ്വസിക്കാത്തവരെ എന്താ വിളിക്കുക? നാസ്തികരെന്ന് വിളിക്കും. ശരീരം എന്ന് പറയുന്നത് ഒരു ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലുള്ള ഒന്നാണത്. അപ്പൊ ശരീരം എന്ന് പറയുന്നത് ഒരു ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഭൗതിക ദേഹം എന്ന് പറയുന്നത് എന്താണ്? അതിനൊരു യഥാർത്ഥ്യമില്ല, സ്വപ്നം പോലെ. കാരണം ഇന്ന് അതെ ഭൗതിക ദേഹം എന്നൊരു പുറം കവറാണ് ആത്മാവിന്റെ. ഇന്നിപ്പോ ഒരു കവർ എന്ന് പറഞ്ഞ മനുഷ്യന്റെ രൂപത്തിലായിരിക്കാം, നാളെ അതൊരു പക്ഷിയായിരിക്കാം, പിന്നൊരു മൃഗത്തിന്റെ ആയിരിക്കും. അതങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അത് സ്വപ്നം കാണുന്ന പോലെയാണ് എന്ത്? ആ ഭൗതിക ദേഹം എന്ന് പറയുന്നത്. ആ ഭൗതിക ദേഹത്തിന് ഒരിക്കലും ഒരു എന്തുണ്ടാവില്ല? യാഥാർത്ഥ്യം ഉണ്ടാവില്ല. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്വതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യേ ശൃണോതി ശ്രുത്യാപേന്യം വേദന്ന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലരാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവെന്ന് പറഞ്ഞ എന്താണ്? അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായിട്ട് വർണ്ണിക്കും, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കും. ചിലരാകട്ടെ എത്ര കേട്ടിട്ടും അതിനെപ്പറ്റി കേട്ടിട്ടും ഒന്നും മനസ്സിലാക്കാൻ സാധിക്കാത്തവരും ഉണ്ട്. അപ്പൊ ഭീമാകാരമായൊരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റം വൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നുള്ളത് വിസ്മയകരമാണ്. അപ്പൊ എല്ലാത്തിലും, അത്രയും വലിയതായാലും ഇത്രയും ചെറുതായാലും എല്ലാത്തിലും എന്തുണ്ട്? ആത്മാവുണ്ട്. മായാമോഹിതരായി ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായിത്തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പ്രകാശത്തിലേക്ക് കലാശിക്കൂ. അപ്പൊ മായാമോഹിതരായിട്ട് എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളില് ആകൃഷ്ടരായിത്തീരുന്നു. അപ്പൊ ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരം എന്തിലേക്ക് പ്രവേശിക്കുന്നത്? ആത്മജ്ഞാനം ഇല്ലാതെ നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യുന്നത് അത് പരാജയത്തിലേക്കേ കലാശിക്കുള്ളൂ. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിനെ ഏറ്റവും വലുതും അതേസമയം തന്നെ ഏറ്റവും ചെറുതുമാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതികതാ ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല.
അപ്പോൾ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ഒരു അണുവിന് അത് ഒരേ അത് വലുതാകാനും സാധിക്കും, ചെറുതാകാനും സാധിക്കും. അത് എങ്ങനെയുള്ളവർക്ക് അറിയാൻ സാധിക്കില്ല? ആ ഭൗതിക ബോധത്തിലുള്ളവർക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുക കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയുള്ളൂ, വേറെ മാർഗമില്ല. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? ആ ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നത്, അല്ലാതെ വേറൊരു മാർഗവും അവിടെ ഇല്ല. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ആത്മാവ്, ദേഹി അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ആത്മാവിനെ കൊല്ലാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് നിനക്ക് എന്ത് വേണ്ട? ഏതൊരു ജീവനെ കുറിച്ചും നിനക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. ആത്മാവ് എന്ന് പറയുന്നത് നാശരഹിതനാണ്, ശരീരം എന്ന് പറയുന്നത് നശിക്കാനുള്ളതാണ്. ഭൗതിക ശരീരത്തിന് അതീതനായിട്ട് ഒരു ആത്മാവ് ഉണ്ടെന്നുള്ളത് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നമ്മൾ മനസ്സിലാക്കണം. ഒരു യുദ്ധത്തില് ഹിംസയുടെ ആവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആവശ്യം സാധൂകരിക്കപ്പെടണം, അല്ലാതെ തന്നിഷ്ടപ്രകാരമാകരുത്. അപ്പൊ ഒരു യുദ്ധത്തില് ഹിംസയുടെ ആവശ്യം വരുമ്പോൾ ഭഗവാന്റെ ഹിതം അനുസരിച്ച് ആ ആവശ്യം നമ്മൾ സാധൂകരിക്കപ്പെടണം, അല്ലാതെ ഒരിക്കലും എന്താവരുത്? നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ആവരുത് നമ്മൾ അവിടെ യുദ്ധം ചെയ്യുന്നത്. സ്വധർമാമപി ചാവേക്ഷ്യ നാവികമ്പീതുമർഹസി ധർമ്യാതി യുദ്ധശ്വേയ അന്യക്ഷത്രിയാസ്യാന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസ്ത്രാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അപ്പൊ ക്ഷത്രിയനാണ് അർജുനൻ. അപ്പൊ അർജുനോട് പറയാണ്, നീ ആ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിന്റെ കർത്തവ്യത്തെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാല് ആ ശാസ്ത്രങ്ങളിൽ പറയുന്നതിനേക്കാളും കൂടുതൽ ഉത്തമമായ ഒരു കർത്തവ്യം നിനക്ക് ചെയ്യാനില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നിന്റെ വൈമുഖ്യം കൈവിട്ടോളാൻ ഞാനിവിടെ ഭഗവാൻ പറയുന്നത്. ക്ഷത്ത് എന്ന് വെച്ചാല് മുറിവേൽപ്പിക്കുക എന്നാണ് അർത്ഥം. ത്രായതേ രക്ഷപ്പെടുത്തുക. ക്ഷത്രിയൻ എന്ന് വെച്ചാല് ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. സ്വധർമ്മം 2 തരത്തിലുണ്ട്. മുക്തനാകാത്തിടത്തോളം കാലം മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം, എന്നാലാണ് മുക്തി ലഭിക്കുന്നത്. അപ്പൊ മുക്തനാകാത്തിടത്തോളം എന്ത് വേണം? ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തു വേണം, അപ്പോഴാണ് നമുക്ക് മുക്തി ലഭിക്കുന്നത്. അതെങ്ങനെയായിരിക്കണം? ശാസ്ത്രങ്ങളുടെ അനുസരിച്ചുമായിരിക്കും വേണം. ഒരാൾ മുക്തനായി കഴിഞ്ഞാൽ സ്വധർമ്മം എന്തായിട്ട് മാറും? ആത്മീയ ധർമ്മമായിട്ട് മാറും. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അപ്പൊ നമ്മുടെ ശാരീരിക തലത്തിൽ നമ്മൾ ആ സ്വധർമ്മത്തെ എന്ത് പറയും? വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയും. ആത്മജ്ഞാനത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ് എന്ത്? വർണ്ണാശ്രമ ധർമ്മങ്ങൾ. 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും. 4 വർണ്ണങ്ങൾ എന്ന് പറഞ്ഞാല് ഏതൊക്കെയാണ്? 4 വർണ്ണങ്ങളിൽ ക്ഷത്രിയൻ, ഫസ്റ്റത്തേതാണ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രൻ. 4 ആശ്രമങ്ങൾ എന്ന് പറഞ്ഞാല് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇതെല്ലാം എന്തിനുള്ളതാണ്? ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്. വർണ്ണാശ്രമ ധർമ്മം അഥവാ ശരീരപ്രകൃതികൾക്ക് അനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. അപ്പൊ മാനവധർമ്മം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? വർണ്ണാശ്രമ ധർമ്മം അല്ലെങ്കിൽ ശരീരപ്രകൃതികൾക്ക് അനുസൃതമായിട്ട് നിയതമായ കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിലാണ് നമ്മൾ എന്ത് ആരംഭിക്കുന്നത്? മാനവധർമ്മം ആരംഭിക്കുന്നത്. യദൃച്ഛയാചോപപന്നം സ്വർഗദ്വാരമഭാവൃതം സുഖിനാക്ഷത്രിയ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശ്യം. പാർത്ഥ, യാദൃശ്ചികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ യാദൃശ്ചികമായിട്ട് ഇതുപോലെ യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർക്ക് എന്താണ്? അവർ സന്തുഷ്ടരായിരിക്കും. കാരണം സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കും എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണത്? ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായിട്ട് അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. അപ്പോ ക്ഷത്രിയന്റെ ധർമ്മം തന്നെ എന്താണ്? ക്ലേശങ്ങളിൽ നിന്ന് പ്രജകളെ രക്ഷിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിയമാനുസൃതമായിക്കൊണ്ട് തന്നെ ഹിംസയുടെ മാർഗം ആർക്കെടുക്കാം? ക്ഷത്രിയന്മാർക്ക് എടുക്കാം. ഏത് വിധം ആലോചിച്ചാലും അർജുനന് പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ രാജാവായി കഴിയാം, മരിച്ചാലാകട്ടെ തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലേക്ക് ഉപരിലോകങ്ങളിലേക്ക് പോകാം. 2 വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് തന്നെയാണ്. അപ്പോ അത് നമ്മള് എന്തില് പറഞ്ഞത്? ഭഗവാൻ പറയുന്നത് ആ യുദ്ധത്തില് പങ്കെടുത്ത് മരണം സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് എന്താണ്? നേരെ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞ 2 വിധായാലും അവരുടെ നന്മയ്ക്ക് തന്നെയാണ്.
അഥ ചേത്തമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തഥാ സ്വധർമ്മ കീർത്തിം ച ഹിത്വാ പാമാമ വ്യാപ്സസി. അല്ല, ധാർമ്മികമായി സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ടോ നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നീ ധാർമ്മികമായിട്ടുള്ള നിന്റെ സമരം നീ അത് ചെയ്യുന്നില്ല, പിന്നെ നിന്റെ സ്വന്തം കടമ അത് നീ നിറവേറ്റാതിരുന്നു കഴിഞ്ഞാല് തീർച്ചയായിട്ടും നിനക്ക് എന്ത് വരും? പാപമേൽക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല യുദ്ധവീരൻ എന്ന നിന്റെ യശസ് അവിടെ നഷ്ടപ്പെടുകയും ചെയ്യും. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെയും പരമശിവനെ പോലെ യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുള്ള യോദ്ധാവാണ് ആര്? അർജുനൻ. ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ നിനക്കുള്ള കടമ നിറവേറ്റിയില്ലെന്ന് വരും. അപ്പൊ ക്ഷത്രിയൻ എന്ന നിലയിൽ നിന്നെ കടമ നിറവേറ്റാൻ നിനക്ക് സാധിക്കാതെ വരും യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാവും അത്. അപ്പൊ ഇതുവരെ നേടിയിട്ടുള്ള സൽകീർത്തിയും പോകും, നരകത്തിലേക്ക് വഴിയൊരുക്കുന്നതുമാകും അത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്നും വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വന്നത്. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് നരകത്തിലേക്ക് പോകേണ്ടി വന്നത്? അതായത് യുദ്ധം ചെയ്യാതെ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വന്നത്. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേവയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദത്തിരിച്ചതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. എല്ലാ ജനങ്ങളും നിന്നെ പഴിക്കും. മാത്രമല്ല മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണെന്ത്? അപമാനം എന്ന് പറയുന്നത്. അപ്പൊ പോരിന് മുൻപ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കപ്പെടും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കൃതി. അപ്പൊ യുദ്ധം ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ യുദ്ധരംഗത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, യുദ്ധഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാല് അർജുനൻ എല്ലാവരും എന്ത് വിളിക്കും? ഭീരു എന്ന് വിളിക്കും. അപ്പൊ ഒരു മാന്യനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മരണത്തെക്കാൾ കഷ്ടമാണെന്ത്? ദുഷ്കൃതി. ഭയാദ്രനാദു പരതം വംസ്യന്തേ ത്വമഹാരഥഃ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യാസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്നെ പ്രശസ്തിയെ മാനിച്ച മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസാരനായി കരുതും. അപ്പൊ ഭയന്നിട്ടാണ് നമ്മള് യുദ്ധരംഗത്തിൽ നിന്ന് പിന്മാറിയതെന്ന് എല്ലാവരും വിചാരിക്കും. അപ്പൊ അങ്ങനെ അവര് നിന്നെ നിസാരനായിട്ട് കരുതുകയും ചെയ്യും. അവാജിവാദാംശ ബഹൂൻ വദിച്ഛന്തി തവാഹിതഃ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നുകിയും. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായിട്ട് നിനക്ക് എന്തുണ്ടാവാനാണ്? അപ്പൊ ശത്രുക്കൾ പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിനേക്കാളും ദുഃഖകരമായിട്ട് ഇനി നിനക്ക് എന്താണ് ഉണ്ടാവാനുള്ളതെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ നിനക്ക് വിജയം നേടി സാമ്രാജ്യം ഭരിക്കാം. ഏതായാലും നീ എന്ത് ചെയ്യാ? ഉറച്ച തീരുമാനത്തോടു കൂടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. അപ്പൊ എന്തായാലും നിനക്ക് ലാഭം തന്നെയാണ്. ഒന്നുകിൽ നിനക്ക് സ്വർഗത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ നിനക്ക് രാജ്യം നേടാം. അപ്പൊ ചോദിക്കാണ്, ഉറച്ച തീരുമാനത്തോടു കൂടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. സുഖ ദുഃഖേ സമേ കൃത്വ ലാഭോ ജയാജയോ തതോ യുദ്ധായ വിജസ്വ നൈവം പാപാമ വാപ്സ്യസി. യുദ്ധം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. ഫലമോ സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. അപ്പൊ അതിന്റെ ഫലം നമ്മൾ ചിന്തിക്കരുത്. യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്ത് വരില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപനങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നതേയില്ല. എന്തും ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാകണം എന്നതാണ് ദിവ്യമായ അവബോധം. അപ്പൊ എല്ലാതും നമ്മൾ ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല, അയാൾക്കാരോടും ബാധ്യത ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ മുഴുകി കഴിഞ്ഞാല് ആ വ്യക്തിക്ക് ഭൗതികമായ ഒറ്റ പ്രവർത്തികളിലും എന്തുണ്ടാവില്ല? താല്പര്യം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ആരോടും ബാധ്യതയും ആർക്കുണ്ടാവില്ല? കൃഷ്ണാവബോധത്തിൽ മുഴുകിയ വ്യക്തിക്ക് ഉണ്ടാവില്ല. ഏഷാ തേ പിഹിത സാഖ്യേ ബുദ്ധിർ യോഗേതി മാം ശൃണു ബുദ്ധിയുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി.
ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ഈ ജ്ഞാനത്തെ പറ്റി ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാകാം. ഇവിടെ പറയുന്നത് ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. അർജുനനോട് പറയാണ്, ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെ സാഖ്യയോഗം. യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനന്റെ നിശ്ചയം ദൃഢീയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം എങ്ങനെയാണ് പറയുന്നത്? ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് വരുന്നത്. നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോഭയാത്. നഷ്ടമോ ലാഭമോ യുദ്ധ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ ഏതിനെ കുറിച്ചാ പറയണത്? നഷ്ടവും ലാഭവും ഇല്ലാത്തത് എന്തിനെ കുറിച്ചായിരിക്കും ഇവിടെ നഷ്ടവും ലാഭവും ഇല്ല എന്ന് പറയുന്നത്? നമ്മുടെ ഭക്തിയുത സേവനത്തെ കുറിച്ച്, ഭക്തിയോടെ ഭഗവാന് സേവനം ചെയ്യുന്നതിനെ കുറിച്ച്, കൃഷ്ണാവബോധത്തെ കുറിച്ച് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നഷ്ടമോ ലാഭമോ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം പോലും നമുക്ക് എന്താണ്? മഹാഭയങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകാണ്. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യുന്നതത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അപ്പൊ എല്ലാ കർമ്മത്തിന്റെ ഫലവും ആഗ്രഹിക്കാതെ ഭഗവാന് സമർപ്പിച്ച അതെന്തായി? അതീന്ദ്രിയമായ വൈശിഷ്ട്യമാണത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല. അവ ഒരിക്കലും നഷ്ടത്തിൽ കലാശിക്കുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? വിഘ്നങ്ങൾ ഉണ്ടാവില്ല. വിഘ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ അവരൊരിക്കലും നഷ്ടത്തിൽ പ്രവേശിക്കുന്നില്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തികള് ചെറിയതായിട്ടൊന്ന് ചെയ്താൽ മതി, അതിന് നമുക്ക് എന്ത് കിട്ടും? പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കും. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കാനുള്ള പ്രധാന കാരണം എന്താണ്? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തനത്തിന്റെ ദേഹത്തിന്റെ നാശം സംഭവിക്കും. ആ ദേഹനാശത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നത്? ശേഷമാണ് അത് കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ദേഹനാശത്തിന് ശേഷം അപ്പോൾ ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. വ്യവസായ ആത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖ ഹന്യന്താശ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവരുടെ ലക്ഷ്യം എന്താണ്? ഒന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ പല ശാഖകളോട് കൂടിയായിരിക്കും. അപ്പൊ ഈ വഴിക്ക് പോകുന്നവര് ഏത് വഴിയെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ? കൃഷ്ണാവബോധത്തെ കുറിച്ച്. അതിൽ പോകുന്നവര് നിശ്ചയദാർഢ്യമുള്ളവരാണ് എന്നിവിടെ ഭഗവാൻ എടുത്തു പറയാണ്. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ആ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടാമെന്ന ഒരാളുടെ ദൃഢനിശ്ചയം അല്ലെങ്കിൽ ദൃഢവിശ്വാസത്തെയാണ് നമ്മൾ എന്ത് പറയണത്? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത നല്ലതാവാം ചീത്തയാകാം, അത്തരത്തിലുള്ള കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആ ഫലങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവർത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഒരു ഭാവങ്ങളില്ല. അപ്പൊ എല്ലാ പ്രവർത്തികളും എങ്ങനെയാണ്? നിരപേക്ഷ തലത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്മ തിന്മ എന്നുള്ള ഭാവങ്ങൾ ഇതിനില്ല. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, സമുദായം എന്ന് വേണ്ട എല്ലാവർക്കും ഉത്തമമായ സേവനം സമർപ്പിക്കാനായിട്ട് സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണ സംതൃപ്തനായാൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളു. അപ്പോൾ ഒരാൾക്ക് സന്തോഷം വന്നാൽ മതി, എല്ലാവർക്കും ആ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഗുരുവിന്റെ അതിന് നമുക്ക് എന്ത് വേണം? ഒരു ഉത്തമ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് ആ കൃഷ്ണാവബോധം ഭംഗിയായിട്ട് അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ പ്രസാദിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഗുരുവിന്റെ അനുഗ്രഹം കൂടി വേണം. എങ്കിൽ മാത്രമേ ഭഗവാനും നമ്മളിൽ പ്രസാദിക്കുന്നുള്ളൂ.
യാമി മാം പുഷ്പിതാം വാചം പ്രവഥന്ത്യാ വിപശ്ചിതഃ വേദാവാദാരദ പാർത്ഥാനാനി ദസ്തീതി വാദിന കാമാത്മാന സ്വർഗപരാ ജന്മ കർമ്മഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗേശ്വര്യാഗതിം പ്രതി. സ്വർഗപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന സൂക്തങ്ങളാൽ അല്പബുദ്ധികളായ അത്തരത്തിലുള്ളവരെ ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖ പൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായിട്ട് ഒന്നില്ലെന്ന് വാദിക്കുന്നു. അപ്പോൾ സ്വർഗലോക പ്രാപ്തി, ധനം, പിന്നെ അതുപോലെ തന്നെ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി പല കർമ്മങ്ങളും ഫലകാംക്ഷയോടെ ചെയ്യാനായിട്ട് നിർദ്ദേശിക്കുന്ന ആ വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ എന്താണ് അത്യന്തം ആസക്തരായിട്ട് മാറും. ഇന്ദ്രിയ പൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പോൾ ഈ വേദാവാദർ നമ്മൾ പഠിക്കുന്ന അല്ലെ, വേദാവാദർ എന്ന് പറഞ്ഞ എന്താണ്, അവര് ലക്ഷ്യം തന്നെ മാറ്റിക്കളയാണ് ചെയ്യുന്നത്. അവര് അല്പബുദ്ധികളായിട്ടുള്ള അവരെന്താണ് ആ വേദസൂക്തങ്ങളാൽ ഫലകാംക്ഷയോടെ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവര് അതിനേക്കാൾ ഉത്കൃഷ്ടമായിട്ട് ഒന്നില്ലാന്ന് അവർ വാദിക്കുകയാണ്. സാധാരണ മനുഷ്യൻ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകങ്ങളായ കർമ്മങ്ങളാൽ എത്രയും പെട്ടെന്ന് അതിലേക്ക് ആസക്തരാകും. അനുഭവജ്ഞാനം കുറഞ്ഞ ഇക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പോൾ അനുഭവജ്ഞാനം കുറവായിട്ടുള്ള ഇവർക്ക് കൃഷ്ണാവബോധത്തോടെ ആ സുനിശ്ചിതമായ കർമ്മത്തിൽ മനസ്സുറപ്പിക്കാനായിട്ട് പ്രയാസമായിരിക്കും. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഭൗതിക ഐശ്വര്യത്തിൽ സുഖാനുഭവത്തിലൊക്കെ അത്യാസക്തരായവർക്ക്, അതുകൊണ്ട് പരിഭ്രാന്തരായവർക്ക് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്ദന്തോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ പറഞ്ഞ വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് ത്രിഗുണങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്ന്, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നെല്ലാം മുക്തനായിക്കൊണ്ട് ആത്മാവിലെ മനസ്സുറപ്പിക്കണം എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്ന് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവപ്പാണ് എന്ത്? ബ്രഹ്മജിജ്ഞാസ, അതല്ലെങ്കിൽ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ പ്രതീക്ഷയോടെ നേരിടാനായിട്ട് സ്പർശിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകണം. അപ്പോൾ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ സാധിക്കണം, ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളില് മുക്തി നേടാൻ വേണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണമയെ മാത്രം ആശ്രയിക്കുന്നതൊക്കെ ഇത് അതീന്ദ്രിയാവസ്ഥ ലഭിക്കുന്നു. അപ്പോൾ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, ഭഗവാന് കൃഷ്ണന്റെ കരുണ മാത്രം ആശ്രയിക്കുക, കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക. ഇങ്ങനെയാണെങ്കിൽ എന്ത് സാധിക്കും? ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച.